so that you know. Stotram, Allah, that is why. Stotram, prayasa purtuam, vishad, prayati. Devam kita prarthana. Stotram. Namla balapurtu. Amen. Stotram. Nara devas marjala viruak. Jana orkunu, stotram, jana orkupurur, arugochikala. Balapurur, edigavu, orudum. Prasangyan, ingene, tayaradu, vannu, allarikum, prasangyan. Devatele, atmav, adne, daayu, ikuda, namakku. Janak, daushamu, rinja, pudiya, alojina, vada. Devu, namakku, daru. Avada, prasangyan, orkum, kuyakun, orkum, ellal, arugavu. Amen. Adunda, vadaare, prarthani, vada, devasamila. Amen. Adu, raavu, chintichidaya, urushya. Sajisarvastodra, ni dhirunam, ennala, vishyavani, intane. Mukhimaya, vishyam, devu, prarthana, kuyakun. Amen. Sajisarvastodra, enna, prarthana, devu, kuyakun, illa, ingil. Sajisarvastodra, enna, prarthana, bestcha. Yes. Stotra, jangurda, samayangal, stotra. Avu, devam, prarthana, kuyakun, ingil, jana, nidhivan, aikun. Nidhir, narangil, matram, nidhi, nidhivan, aikun, matram, devu, namra, prarthana, kuyakun. Sajisarvastodra, nidhivan, sradhiyodu, gudiya, prarthana. Vadaare, palikun, adunda, nidhivan, chrasvata, oru, jodu, devu, kuyakun, alla. Nidhivan, aikun, adhi, pinna, avu, sradhiyodu, alla. Stotra, onnavata, vishyam, jana, nidhivan, aikun. Senor dari kan, proses orang saudram, ini Bible lah saudram. Ini ni di mana nala sentence. Saudram, kurun garden orang la Roma leh entah, pinna sengetan orang lagi. Pinna macam tu ushiam, orang la manusia agan dah. Ini ni di mana nala sentence. Nampre rail kurun tu samsaan ke perlu engil tani. Macam tu orang rail ni tu kurun dah. Oru biologi perlu sentence allah. Saudara, ni di mana? Enolah, ilangil ni di kerana enolah sentence. Profesor, kurang tu objek yang pernah dah court bilang. Adalah itu, orang nyaya asal bilang. Ni di mana orang enolah negligence tu? Righteous. Righteous. Mana? Justified. Justified. Justification. Justification, justify, justice. Ini sentence yang kita sahaja berada di court. Court ni lah. Saudara, adakah sentence sahaja, adakah wakilnya baru dibaca. Apa niati orang, alangkah niati, saudara niati mana nak perempuan, saudara itu, profesor saudara, apa nama cinti kita dalam court, alangkah dalam niaya asam itu yang nama cinti kita. Profesor saudara, itu jad, saudara Paulus saudara kurang, Filip, Kolosele itu berada di sektor mana berada. Apa aja Kolosele itu nama. चढ़ना बस क्या है तुझे पौना रंबर ही निभाने वाले हैं अधिक्रमण के नमोर शमिचा अधिक्रमण के नमोर पौना रोटा पौना रोटा क्या और चुवा चुवा अधिक्रमण के नमोर शमिचा हाँ चट्टंगलाल नमक विरोध वो चट्टंगलाल नमक विरोध वो प्रतिगुलो माय रना कई एड़त माय च क्रूशल तरछ Aduh, nadi bil ni dah, nengi kalau niom. Wajshgalay, adikaring leh. Aida wargam berpicha. Krusilawrida mail. Jayosavan kondar. Krusilawr saudram. Ida saudram Kanada ilan wala jen amna itu muka kana ini ke. Masalah kena ini dapat coda. Saudram. Adi English ini kanan bulan. Nampol me saudram. English ni kalau baca English orang dah sedar. Blotting out the handwriting of ordinances that was against us, which was contrary to us, and took it out of the way, nailing it to his cross. Sodram, where was your channel? God made you alive with Christ. He forgave us all our sins, having cancelled the written code with its regulations that was against us and that stood opposed to us. Where was the name Namak kederaaya kaiyes tu perdi. Handwriting, nolai dulu, alasan baru handwriting allah. Profesor orang ada courtil, awudari pikiran aite judgei namak kederaaya itu tayar, allah sorry, lawyer namak kederaaya tayar kyo, cido itu pon daaya, kutte matra, adanya. Saudara, adanya saudara judgei. Naya asal itu lirikin boh,
ജഡ്ജിയുടെ മുന്നിൽ സ്തോത്രം നമുക്ക് എതിരായിട്ട് ഈ ലായർ ഒരു കുറ്റപത്രമായിട്ട് ചാർജ് ഷീറ്റും കൊണ്ടാണ് പോകുന്നത്, ഒരു ആരോപപത്രം. ഇവൻ പാപിയാണ്, ഇവൻ കുറ്റക്കാരനാണ്, ഇവൻ ഇന്ന അപരാധം ചെയ്തിരിക്കുന്നു, ഇന്ന വചനപ്രകാരം ഇവൻ തെറ്റുകാരനാണ്, ഇവൻ ശിക്ഷിക്കപ്പെടണം, ഇവൻ മരണയോഗ്യനാണെന്നും പറഞ്ഞുകൊണ്ട് ഈ ദുഷ്ടനായ പിശാച് നമുക്കെതിരായിട്ട് ആരോപപത്രമായിട്ടാ ന്യായാധിപതിയായ ദൈവത്തിന്റെ അടുക്കളയിൽ ചേരുന്നത്. അതാണ് ഇവിടെ വായിക്കുന്നത്. ആ കുറ്റപത്രത്തെ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് സ്തോത്രം ക്രൂസിൽ തറച്ചു. ആ ക്രൂസിൽ അത് തറച്ച് അത് ഇല്ലാതാക്കി. ജഡ്ജി ഒരു പ്രഖ്യാപനം നടത്തി, ഞാൻ ഇവനെ നീതീകരിച്ചിരിക്കുന്നു, ഞാൻ ഇവനെ ജസ്റ്റിഫൈ ചെയ്തിരിക്കുന്നു. ആരോപണം ചെയ്തതായ പിശാച്, നിങ്ങൾ ചിന്തിച്ചു നോക്കിയ കോർട്ടിൽ നിന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നിങ്ങൾ സഹോദരിമാരത്ര മാത്രം എനിക്കറിയത്തില്ല, ഞാൻ ഉത്തരപ്രാവശ്യം കോർട്ടിൽ പോയിട്ട് പ്രൊഫസറോട് സഹോദര ലായർമാർ ചിലപ്പോൾ കിടന്ന് ദേഷ്യപ്പെടുന്നതോ അവരുടെ വാശിയൊക്കെ ഒന്ന് കാണണം. പ്രൊഫസറുടെ കുറ്റപത്രമൊക്കെ എത്ര നേരം ഇരുന്ന് കഷ്ടപ്പെട്ട് റെഡിയാക്കി ഇങ്ങനെ നീളത്തിൽ ഒരു പയൽ മടക്കി അത് കൈ പിടിച്ചോണ്ട് കറുത്ത കോട്ടൊക്കെ ഇട്ടോണ്ട് കോർട്ടിലോട്ട് ചേർന്ന് വളരെ ശക്തമായിട്ട് അങ്ങോട്ട് വാദിക്കുക. പ്രൊഫസറോ ആ വാദം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ സ്തോത്രം ജഡ്ജി ന്യായം വിധി പറയും. ആ ജഡ്ജി വിധി പറയുന്നതിന് വേണ്ടി ചിലപ്പോൾ ഇപ്പോഴത്തെ സ്തോത്ര വിധിയോ ഇതൊക്കെ പ്രൊഫസറോട് ഈ ജഡ്ജും കോർട്ടും ഒക്കെ ബൈബിൾ പ്രകാരമാണ് കേട്ടോ, ദൈവവചനം അതിന്റെ അടിസ്ഥാനം. നമ്മുടെ ഇന്ത്യയിലെ കോർട്ടിലുള്ള സകല നിയമങ്ങളും പരിപാടികളും മുഴുവനും ഉണ്ടല്ലോ ബ്രിട്ടീഷുകാർ കൊടുത്തതാ, ഇവിടുത്തെ സിസ്റ്റം ഇവരുടെ സിസ്റ്റമ് ബൈബിളിൽ നിന്ന് എടുത്തതാ. ബൈബിളിൽ നിന്ന് എടുത്തത് സഹോദരൻ, ദാനിയേൽ പ്രവചനത്തിൽ അത് വ്യക്തമായിട്ട് കാണുന്നു. സഹോദര ന്യായാധിപൻ ഇരുന്നു, സാക്ഷികളെ കൊണ്ടുവരുന്നു. സ്തോത്രം ആ സ്തോത്രം അതെല്ലാം അതുപോലെ ബൈബിളിൽ നിന്ന് സ്തോത്രം കോപ്പി ചെയ്തതാ. അപ്പോ സ്തോത്രം ഇവിടെ നമുക്ക് വായിക്കുമ്പോ മനസ്സിലാക്കാം, നമുക്ക് ഈ ആരോപപത്രം എനിക്കെതിരായിട്ടുണ്ടായിരുന്നത് എന്റെ പേര് പറഞ്ഞ് ഞാൻ ചെയ്ത പാപങ്ങളെ എണ്ണി എണ്ണി ദൈവസന്നിധിയിൽ നിരത്തി എനിക്കെതിരായി വാദിച്ച പിശാചിനെ ആയുധവർഗം വെപ്പിച്ച് അവരെ തോൽപ്പിച്ച് ആ ആരോപപത്രം ക്രൂസിൽ കീറിക്കളഞ്ഞ് അവൻ അവിടെ അതിനെ അടിച്ചു. ജഡ്ജി ഒരു ജഡ്ജി വിട്ട് പറഞ്ഞു, എന്റെ രക്തത്തോൽ ഞാൻ ഇവരെ വീണ്ടെടുത്തിരിക്കുന്നു, എന്റെ പാപങ്ങള് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, ഇവരെ ഞാൻ നീതീകരിച്ചിരിക്കുന്നു. നമുക്കെതിരായിട്ടുള്ള കുറ്റപത്രം, നമുക്കെതിരായിട്ടുണ്ടായിരുന്ന കുറ്റപത്രം അവൻ ക്രൂശിൽ തറച്ചു. ഇനിയും നമുക്കെതിരായിട്ട് പിന്നെയും കൊണ്ടുവരും കേട്ടോ. കഴിഞ്ഞ കാലം നമ്മൾ ഏറ്റുപറഞ്ഞ സകല പാപങ്ങളും അവൻ ക്ഷമിച്ചു. എന്നാൽ പിന്നെയും രാപ്പകൽ നമുക്കെതിരായി ബാധിച്ചുകൊണ്ടിരിക്കുക. സാത്താൻ അവനെ കുറ്റം ചുമത്തുവാൻ അവന്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും കാണിച്ചു തന്നു. അവയോ ദൈവത്തിന്റെ ന്യായാസനത്തിന് മുമ്പിൽ, ദൂതന്റെ മുമ്പിൽ നിന്നാണ് ഇവിടെ വായിക്കുന്നത്. സ്തോത്രം, ദൈവത്തിന്റെ ന്യായാസനത്തിന് മുമ്പിൽ മഹാപുരോഹിതനായ യോശുവ നിൽക്കുമ്പോൾ പിശാച് അവനെതിരായിട്ട് കുറ്റപത്രമായിട്ടാണ് വന്നേക്കുന്നത്. അടുത്ത വാക്യം, യഹോവ സാത്താനോട്, യഹോവ നിന്നെ ഫലസിക്കുന്നു, യോശുവ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ദൂതന്റെ മുമ്പിൽ നിൽക്കുകയായിരുന്നു. അതിനെ കുറിച്ചാണ് ഇവിടെ വാദിക്കുന്നത്. യോശുവ മഹാ
യോശുവാണെന്നുള്ള പീശാചി ചാർജ് നമുക്കെതിരായി ആരോപങ്ങളെ പറയുന്നത് വെളിപ്പാട് പുസ്തകം 12 അധ്യായം നമ്മുടെ സഹോദരന്മാരെ രാപ്പകല് ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിക്കളഞ്ഞു. രാപ്പകൽ കുറ്റം ചുമത്തുന്ന അപവാദി ആരാണ് ഇവൻ? ഇവനാണ് പിശാച്. രാപ്പകൽ നമുക്കെതിരായിട്ട് സ്വോദരം നമ്മളെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും പാപം ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുകയും അതിൽ അകപ്പെടുത്തുകയും ആ കുടുക്കിൽ വീഴുവാൻ ശ്രമിപ്പിക്കുകയും ചെയ്യുന്നവൻ തന്നെ ഉടൻ തന്നെ ചാർജ്ഷീറ്റുമായിട്ട് ദൈവസന്നിധി ചെല്ലുന്നു. എന്നിട്ട് അവിടെ ചെന്ന് നമുക്കെതിരായിട്ട് കുറ്റം പറയുന്നു. സ്തോത്രം. ഈ കുറ്റം പറയുന്നതിന് മുമ്പ് തന്നെ ദൈവം നമ്മുടെ പക്ഷമായിട്ട് പറയണമെങ്കിൽ കുറ്റം സംഭവിച്ചെന്നിരിക്കാം, തെറ്റുപറ്റിയെന്നിരിക്കാം, പക്ഷേ ദോഷങ്ങളെ മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല. ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. ഈ അപവാദി നിനക്കെതിരായിട്ട് അപവാദം പറയുന്നതിന് മുമ്പ്, ചാർജ് ഷീറ്റുമായിട്ട് അങ്ങ് ചെല്ലുന്നതിന് മുമ്പ് നീ നിന്റെ കുറ്റങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചു എങ്കിൽ മാത്രമേ നിനക്കൊരു നീതിമാനായി ജീവിക്കാൻ കഴിയൂ. നീതികാലത്തിൽ നിലനിൽക്കണമെങ്കിൽ, നീതിയിൽ തന്നെ നിൽക്കണമെങ്കിൽ നിനക്കെതിരായി അപവാദങ്ങൾ പറയും, നിനക്കെതിരായി ചാർജ് ഷീറ്റ് റെഡിയാക്കിക്കൊണ്ട്, നിനക്കെതിരായിട്ട് ആരോപണ പത്രങ്ങളെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുന്ന പിശാചിനെ നീ കാണണം. സ്തോത്രം. അവൻ നിനക്കെതിരായി അപവാദങ്ങളെ പറയും. ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നുവെങ്കിൽ കർത്താവ് നിനക്കായി വാദിക്കും, കർത്താവ് നിനക്കായി വാദിക്കും. ഞാൻ അവന് വേണ്ടി ക്രൂശിൽ എന്റെ ചങ്കിലെ ചോര ഊറ്റി എന്റെ രക്തത്തോ ഞാൻ അവനെ ശുദ്ധീകരിച്ചിരിക്കുന്നു. സ്തോത്രം. അതുകൊണ്ട് നമുക്കെതിരായി കുറ്റം പറയുന്ന ഒരു അപവാദി ഉണ്ടെന്നുള്ളതോട് നീതികരണം എന്ന് പറയുന്നത് സ്തോത്രം. ദൈവം നമ്മളെ നീതീകരിക്കാം. ജസ്റ്റിഫിക്കേഷൻ, ദൈവം നമ്മളെ ജസ്റ്റിഫിക്കേഷൻ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നീതിമാന്മാരായി ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പ്രൊഫസറോട് സ്തോത്രം. ഈ അപവാദി സ്തോത്ര കുറ്റങ്ങൾ പ്രൊഫസറോട് സംഭവിക്കാം. മനുഷ്യനാണ് നമ്മള്, മണ്ണാണ് നമ്മള്, മണ്ണാലാണ് നമ്മളെ ദൈവം ഉണ്ടാക്കിയിരിക്കുന്നത്. മണ്ണിന്റെ പ്രകൃതി നമ്മളിൽ ഉണ്ടാകാം. പ്രൊഫസറോട് സ്തോത്രം. നമ്മളിൽ തെറ്റുകൾ വരുത്തില്ലെന്നൊന്നും കർത്താവ് പറഞ്ഞു, പാപങ്ങളൊന്നും സംഭവിക്കത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ സ്തോത്രം, നമ്മളെ ഈ ലോകത്തിലാണ് ജീവിക്കുന്നതെന്നും അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നു, നമ്മളെ പൊടിയാന്നവന് ഓർക്കുന്നു. എന്നാൽ നമ്മുടെ ശുദ്ധീകരണത്തിനുള്ള വ്യവസ്ഥ ദൈവം ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ശുദ്ധീകരണത്തിനുള്ള വ്യവസ്ഥ എപ്പോഴും റെഡിയാണ്. ന്യായപ്രമാണ സ്തോത്ര പഴയ നിയമം പഠിക്കുമ്പോൾ അവിടെ സമാപന കൂടാരം എന്നുള്ള ഒരു വിഷയമാണ്. സ്തോത്രം. ഈ സമാപന കൂടാരത്തിലെ അനേക വസ്തുക്കളും സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാനത് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല, വലിയ വിഷയമാണ്. പ്രൊഫസറോട് സമാപന കൂടാരത്തിന്റെ വാതുക്കൾ വരുമ്പോൾ അവിടെ ആദ്യം കാണുന്നത് എന്താണെന്നറിയോ? പ്രൊഫസറോട് ഒരു യാഗപീഠം. ആ യാഗപീഠം കഴിഞ്ഞ് രണ്ടാമത് വെച്ചിരിക്കുന്നത് താമ്രത്തിന്റെ തൊട്ടിയാണ്. പ്രൊഫസറോട് അതിനകത്ത് എപ്പോഴും വെള്ളം. പ്രൊഫസറോട് പഴയ അപ്പച്ചന്മാർ ഞങ്ങളെ കുമ്പനാട് പഠിപ്പിച്ചപ്പോൾ പറഞ്ഞത് അതിന് അടപ്പില്ല. ഈ താമ്രസ്തോത്രം ഞാൻ എല്ലാം ചോദിക്കാൻ പോകുന്നില്ല, നിങ്ങൾക്ക് അറിയാവുന്ന വിശ്വസിക്കുന്നു. പ്രൊഫസറോട് ആ താമ്രത്തിന്റെ തൊട്ട്, താമ്രത്തൊട്ടി പിച്ചളത്തൊട്ടി, അങ്ങനെ മലയാളത്തിൽ പിച്ചളത്തൊട്ടി, അതിന് അടപ്പില്ല. കാരണം അടപ്പില്ലാത്തതിന്റെ കാരണം അത് മഹാപുരോഹിതൻ വന്ന് അത് തുറക്കട്ടെ, തുറന്നിട്ട് ഞാൻ ശുദ്ധീകരണം പ്രാപിക്കാമെന്നൊന്നും പറയാനിട വരരുത്. ഏത് സമയത്തും എപ്പോഴും ശുദ്ധീകരണത്തിനായി ശുദ്ധീകരണത്തിനായി ആ പാത്രം റെഡിയാണ്. അത് താമ്ര
പ്രാർത്ഥനയാണ് താമ്ര ന്യായവിധിയെ കാണിക്കുന്നത്. ന്യായവിധിയെ കാണി നിനക്ക് ശുദ്ധീകരണത്തിനായി ദൈവം വ്യവസ്ഥ ഒരുക്കി വെച്ചിട്ടും നീ എന്തുകൊണ്ട് ശുദ്ധീകരണം പ്രാപിച്ചില്ല എന്ന് ആ താമ്രം നമ്മളോട് ചോദിക്കുന്നു. അവിടെ നാല് ലോഹങ്ങളുടെ നാലും നാല് ആത്മീയ അർത്ഥങ്ങളെ കാണിക്കുന്നു. അതിൽ താമ്രം ന്യായവിധിയെ കാണിക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ ശുദ്ധീകരണത്തിനായുള്ള ദൈവത്തിന്റെ വ്യവസ്ഥയ്ക്ക് സമയമില്ല. സോദരം തെറ്റ് ചെയ്തിട്ട് നാളെയാട്ട് അടുത്ത മാസമായിട്ട് കർദ്ദമേശ വരട്ടെ, അന്നേരം ഞാൻ ശുദ്ധീകരണം പ്രാപിച്ചോളാമെന്നൊന്നും പറയാം. സോദരം അതല്ല ശുദ്ധീകരണത്തിനുള്ള സമയം. തെറ്റ് സംഭവിച്ചു എന്ന് മനസ്സിലായ ഉടനെ ഏറ്റു പറയുക, ഉപേക്ഷിക്കുക, പിന്നെ തെറ്റുകളെ തോന്നുന്നു. അത് വെച്ചോണ്ടിരിക്കുവാന് പിന്നെയും പിന്നെയും പാവം ചെയ്യാൻ പ്രേരിപ്പിച്ചോണ്ടേയിരിക്കും. അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ നമ്മുടെ വാക്കിനാൽ, നമ്മുടെ സംസാരത്താൽ, നമ്മുടെ വിചാരത്താൽ, നമ്മുടെ നോട്ടത്താൽ, നമ്മുടെ പ്രവൃത്തികളാൽ എന്ത് തെറ്റ് സംഭവിച്ചാൽ ഏറ്റവും പറഞ്ഞ് ഉപേക്ഷിക്കുന്നുവെങ്കിൽ യേശുവിന്റെ രക്തം സകല പാപങ്ങളെ പോക്കി നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നു. ഒരുത്തൻ പാപം ചെയ്തുവെങ്കിലോ ആ ക്ലോസ് പാപം ചെയ്യാൻ ഒരു അവസരമായിട്ട് ഒരിക്കലും വിചാരിക്കരുത്. വളരെ വ്യക്തമായിട്ട് പറയുന്നു, തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കും. അറിഞ്ഞോട് തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതിന് അവസരം കൊടുക്കരുത്. സ്തോത്രം, അപ്പം ശിക്ഷിക്കാത്ത മക്കൾ എവിടെ? അപ്പം നമ്മളെ ശിക്ഷിക്കുന്നില്ല എന്ന് മക്കളല്ല. അങ്ങനെയെങ്കിൽ അപ്പം നമ്മളെ ശിക്ഷിക്കും എപ്പോ? ചുമ്മാ ശിക്ഷിക്കത്തില്ല. തെറ്റുകൾ സംഭവിക്കാതിരിപ്പാൻ നമ്മെ തന്നെ നമ്മളെ വിശുദ്ധി സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. വായിച്ച വാക്യം ഒന്നര വാക്യ കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നു. ഒരുത്തൻ പാപം ചെയ്തുവെങ്കിലോ നീതിമാനായ യേശുക്രിസ്തു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാവിന്റെ അടുക്കലുണ്ട്. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമോ? അവനാണ് നമുക്ക് വേണ്ടി വാദിക്കുന്നത്. സ്തോത്രം. ഒരു പക്ഷേ ജീവിതത്തിൽ പാപങ്ങൾ സംഭവിച്ചു പോയെങ്കിൽ, തെറ്റുകൾ സംഭവിച്ചു പോയെങ്കിൽ പ്രതിസ്ഥലോട് സ്തോത്രം ഏറ്റു പറഞ്ഞ് ഉപേക്ഷിച്ച് നീതികരണം പ്രാപിച്ച് ശുദ്ധീകരണം പ്രാപിച്ച് പ്രാഗൽഭ്യത്തോടെ ദൈവസന്നിധിയിൽ രാവിലെ നമ്മൾ ചിന്തിച്ച വിഷയം മറക്കരുത്, പ്രാഗൽഭ്യം നഷ്ടപ്പെടരുത്. സ്തോത്രം. പ്രാഗൽഭ്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ പ്രാർത്ഥനകൾ വേസ്റ്റാണ്, പ്രാർത്ഥനകൾ സമയം മുടക്കാണ്. അതുകൊണ്ട് സ്തോത്രം, പ്രാഗൽഭ്യത്തോടെ ദൈവസന്നിധി. സ്തോത്രം. അപ്പം നീതികരണം എന്നുള്ള സെന്റൻസിന്റെ വ്യാപ്തി മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാൽ സ്തോത്രം, ഇതിനകത്ത് മറ്റൊരു വശം കൂടെ ഉണ്ട്. ഒരു കൂട്ടർ ഒരിക്കലും നീതികരണം പ്രാപിക്കത്തില്ല. ഒരു കൂട്ടർക്ക് നീതികരണം പ്രാപിപ്പാൻ പറ്റത്തില്ല. വചനം പ്രകാരം ആരാത്രിയോദ്രം നീതികരണം പ്രാപിക്കാൻ പറ്റാത്ത ഒരു കൂട്ടർ. സ്തോത്രം. മറ്റാരുമല്ല, സ്വയം നീതിമാനെന്ന് നടിക്കുന്നവർ. സ്വയം നീതിമാനെന്ന് നടിക്കുന്നവരെ ദൈവത്തിന് നീതീകരിക്കാൻ പറ്റത്തില്ല. ദൈവം നമ്മളെ നീതീകരിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ തെറ്റുകളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് വിട്ടുകളഞ്ഞെങ്കിൽ മാത്രമേ ആ നീതി നമുക്ക് ലഭിക്കത്തുള്ളൂ. മൂന്നാം അധ്യായത്തിന്റെ 11 വാക്യം വായിച്ചു. എഴുതിയിരിക്കുന്നുവല്ലോ. എന്നാൽ
അൽസലോർ സഹോദരം, നിങ്ങളുടെ ഭാഷയില് എന്നാൽ കർമ്മമാർഗ്ഗദിന്ത യാതൊരു ദേവസനങ്ങളിൽ നീതിവന്ധനം എന്ന് നിർണയിക്കപ്പെടുന്നതില്ല. കർമ്മം കൊണ്ട്, കർമ്മമാർഗം കൊണ്ട്, തന്റെ സ്വന്തം പ്രവൃത്തികൾ കൊണ്ട് ഒരു മനുഷ്യനും ഒരു കാലത്തും നീതീകരിക്കപ്പെടത്തില്ല. അങ്ങനെ നീതീകരിക്കുമായിരുന്നെങ്കിൽ രാവിലെ നമ്മൾ ചിന്തിച്ച വ്യക്തിയായിരുന്നു ആദ്യത്തെ നീതിമാൻ ആരായിരുന്നു? കർമ്മമാർഗം കൊണ്ട് നീതീകരിക്കപ്പെടാമായിരുന്നെങ്കിൽ കൊർനേലിയോസ് ഒരിക്കലും നീതീകരിക്കപ്പെടും. കൊർനേലിയോസിനെ നമുക്ക് കുറ്റം പിരിക്കാൻ പറ്റത്തില്ല. എന്നാൽ ഇന്നത്തെ കർമ്മമാർഗികൾ, ഇന്ന് കൊർനേലിയോസിനെ പോലെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നവർ ഒത്തിരി പേരുണ്ട്, സഹായിക്കുന്നവർ ഒത്തിരി പേരുണ്ട്, പാവപ്പെട്ടവരെ സഹായിക്കുന്നവരുണ്ട്, ഹോസ്പിറ്റലുകൾ നടത്തുന്നവരുണ്ട്, ഫ്രീ ആയിട്ട് ഒത്തിരി പേർക്ക് ഫീസ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ സഹായിക്കുന്നവരുണ്ട്, ഒത്തിരി ഉണ്ട്. അവരോട് ആരും സുവിശേഷം പറയാൻ ചെന്നാൽ അവർ അവർ സമ്മതിക്കും. കർമ്മമാർഗം കൊണ്ട് ചിലരങ്ങ് നീതീകരണം, സ്വയം നീതിയിൽ അങ്ങ് അവകാശപ്പെടുക, അങ്ങനെയുള്ളവരെ നീതീകരിക്കാൻ ജീവിതത്തിന് സാധ്യമല്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമ്മുടെ പ്രവൃത്തികളോട് ദൈവത്തെ ബോധിപ്പിക്കാമെന്ന് നമ്മൾ വിചാരിക്കാം. ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നില്ല എന്ന് അറിഞ്ഞിരിക്കുന്നുണ്ട്. ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാലല്ല, ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തിയാണെന്ന് അവിടെയും കന്നഡ സഹോദരൻ മലയാളത്തിലുള്ളത്. പക്ഷേ കന്നഡ വായിക്കുന്ന കർമ്മമാർഗ്ഗികൾ എന്ന് വെച്ചാൽ സഹോദരം സ്വയം പ്രവൃത്തികൾ. അതുകൊണ്ടൊന്നും ദൈവസന്നിധി നീതീകരണം പ്രാപിപ്പാൻ കഴിയത്തില്ല. ടൈറ്റസിന്റെ പുസ്തകം, തീത്തോസിന്റെ ലേഖനം, ഗ്ലോറി ടു, മൂന്നാം അധ്യായത്തിന്റെ ജീസസ് ആറു ഏഴ് മാറ്റം കൂടെ വായിച്ച് പ്രകാരം നിത്യജീവന്റെ അവകാശികളായി തീരേണ്ടതിന് പുനർജനന സ്നാനം കൊണ്ടും നമ്മുടെ രക്ഷിതാവായ യേശു ക്രിസ്തു മൂലം നമ്മുടെ മേൽ ധാരാളമായി പകർന്ന പരിശുദ്ധാത്മാവിന്റെ നവീകരണം കൊണ്ടും തന്നെ ഈ വചന വിശ്വാസയോഗ്യം. അപ്പൊ നമ്മൾ എങ്ങനെയാണ് നീതീകരണം പ്രാപിച്ചത്? എങ്ങനെയാണ് നീതീകരണം പ്രാപിച്ചത്? സ്തോത്രം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയാൽ നീതീകരണം പ്രാപിച്ചിരിക്കുന്നു. നമ്മുടെ പ്രവൃത്തിയാലല്ല, നമ്മുടെ പുണ്യക്രിയകളാലല്ല, നമ്മുടെ ശ്രേഷ്ഠത കൊണ്ടല്ല, നമ്മുടെ കുടുംബം കൊണ്ടല്ല, നമ്മുടെ ഭാഷ കൊണ്ടല്ല, നമ്മുടെ ജാതി കൊണ്ടല്ല. സ്തോത്രം, നമ്മൾ നീതീകരണം പ്രാപിച്ചത് ദൈവകൃപയാലാണ്. അയോഗ്യരായിരുന്നപ്പോ ദൈവം നമ്മളെ തേടി വന്നു. സ്തോത്രം. ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യം വായിച്ചു. ഒന്ന് കൊരിന്ത്യർ ആറിന്റെ പതിനൊന്ന്. നിങ്ങളിൽ ചിലർ ഈ വകക്കാരായിരുന്നു. അത് നമുക്ക് പിന്നീട് വായിക്കാം. വാക്യത്തിൽ നമ്മൾ പിന്നെ തിരിച്ചു വരും. ഈ വകക്കാരായിരുന്നു നമ്മുടെ ദൈവത്തിന്റെ ആത്മാവിനാലും നിങ്ങളെ തന്നെ കഴുകി ശുദ്ധീകരണവും നീതീകരണവും പ്രാപിച്ചു. ശുദ്ധീകരണവും നീതീകരണവും പ്രാപിച്ചു. അങ്ങനെ ദൈവസന്നിധിയിൽ, ഹല്ലേലൂയാ, നമുക്ക് ധൈര്യമായിട്ട് പറയാം, ദൈവസന്നിധിയിൽ ഞാൻ ഒരു നീതിമാനാണ്. അങ്ങനെ പറയുവാൻ നമ്മളെ ഇങ്ങോട്ട് കഴിയണം. എന്തെങ്കിലും അങ്ങനെയുള്ള അതിന് തടസ്സമായിട്ട് പ്രൊഫസറോട് അതിലാണ് സഹോദരൻ യോഹന്നാനില് ലേഖനത്തിൽ നമ്മൾ വായിച്ചത്. ആ പ്രാഗല്ഭ്യം നമുക്കില്ലാതെ പോയാൽ ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ പ്രൊഫസറോ ദൈവസന്നിധി നമ്മുടെ കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ്, നമ്മുടെ തെറ്റുകളെ ഏറ്റുപറഞ്ഞ് പ്രൊഫസറോട് സ്തോത്രം ദൈവസന്നിധി പ്രാഗല്ഭ്യത്തോട് തന്നെ ജീവിക്കാം. അന്നേരമല്ല സ്തോത്രം, നമ്മൾ പ്രാഗല്ഭ്യത്തോടെ തന്നെ ദൈവസന്നിധി. അഞ്ചാം വാക്യം കൂടെ റോമർ നാലിന്റെ അഞ്ച്. സ്തോത്രം. ഇതിലൊരു ഉറപ്പ് വരട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ അല്പം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. സ്തോത്രം. നമുക്ക് ഒരിക്കലും ഇതിൽ ഒരു സംശയം വരാൻ പാടില്ല. അഭക്തരെ നീതീകരിക്കുന്നവനെങ്കിൽ വിശ്വസിക്കുന്നവൻ
നിന്റെ വിശ്വാസം നീതിയായി. ഹല്ലേലൂയാ. ആരെയാണ് ആരെയാണ് അബദ്ധനെ. നമ്മൾ അബദ്ധരായിരുന്നപ്പോൾ തന്നെ, നമ്മൾ അബദ്ധരായിരുന്നപ്പോൾ തന്നെ ദൈവം നമ്മളെ നീതീകരിച്ചു. നമ്മുടെ കൃപയാണ്, നമ്മുടെ യോഗ്യതയല്ല. അതുകൊണ്ട് സ്തോത്രം. ഈ നീതീകരണം കൊണ്ട് കിട്ടുന്ന ഫലം എന്താണ്? നീതീകരണം കൊണ്ടുള്ള ശ്രേഷ്ഠത എന്താണ്? സ്തോത്രം. രാവിലെ ആദ്യം വായിച്ചത് ആ വാക്യം, നീതിമാന്റെ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു, അത് രോഗികളെ സൗഖ്യമാക്കുന്നു. സ്തോത്രം. നീതിമാന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. അവൻ വിളിച്ചപേക്ഷി 34 സങ്കീർത്തനത്തിൽ വായിച്ചതൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ടോ? ക്രൈസ്തലോത്സവം അവന്റെ കരച്ചിന് ദൈവം കാണും, അവന്റെ കണ്ണുനീർ ദൈവം കാണും, അവന്റെ കഷ്ടത ദൈവം കാണുന്നു. നീതിമാന ദൈവം സ്തോത്രം. അവന് തുണയില്ല സ്തോത്രം. അവന്റെ സന്തതി പട്ടിണി കിടക്കുന്നതാട്ടെ, ക്രൈസ്തലോട് സ്തോത്രം. അവന് സഹായം ഇല്ലാതിരിക്കുന്നതാട്ടെ, ഞാന് നീതിമാനെ കുറിച്ച് ദൈവത്തിന് ഒരു ദൃഷ്ടിയുണ്ട്. ഒരു സ്തോത്രം. നീതിമാൻ ദൈവത്തിന്റെ സന്നിധിയിൽ അവൻ ശ്രേഷ്ഠനാണ്. 8 റോമാലയം 8 അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവധിയില്ല. നീ നീതിമാനെങ്കിൽ ഇപ്പോൾ നിനക്ക് ഒരു ശിക്ഷാവധിയും ഇല്ല. കഴിഞ്ഞുപോയ പാപങ്ങളെ ഓർത്ത് ഒരിക്കലും നമ്മൾ ഇനിയും സ്തോത്രം ദുഃഖിച്ചിട്ട് കാര്യമില്ല. സ്തോത്രം. ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചതിനെ ദൈവം സമ്പൂർണമായി ക്ഷമിച്ചു. സ്തോത്രം. ആ പാപങ്ങൾക്ക് വേണ്ടി പിന്നെ കിടന്ന് കരയേണ്ട ആവശ്യമില്ല, ഏറ്റുപറയേണ്ട ആവശ്യവുമില്ല. കാരണം സ്തോത്രം. അവൻ നമ്മുടെ പാപങ്ങളെ പൂർവക്കോ പക്ഷിമിക്കോ എഷ്ടു ദൂരമോ നമ്മ ദ്രോഹം നമ്മിന്നത്തെ അഷ്ടു ദൂരമാണ്. സ്തോത്രം. 103 കീർത്തനം. സ്തോത്രം. ഹല്ലേലൂയ. 12 വാക്യം. ഉദയത്തിനും അസ്തമനത്തിനും എത്ര ദൂരം? നമ്മുടെ പാപങ്ങളെ നമ്മളിൽ നിന്ന് അകറ്റിയിരിക്കുന്നു. അതുകൊണ്ട് ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഇപ്പോൾ ലോകം. പക്ഷേ നമ്മളെ അങ്ങനെയുള്ളവനെ ഇങ്ങനെയുള്ളവനെ അവനങ്ങനെ അവനാ അവൾ ഇങ്ങനെന്നൊക്കെ പറഞ്ഞേക്കാം. എന്നാ ദൈവം പറയുന്നു, കർത്താവ് പറയുന്നു, അവൻ എന്റെ അവൻ, എനിക്കുള്ളവൻ, എന്റെ മകൻ, എന്റെ മകൾ. സ്വർഗം നമ്മളെ കുറിച്ച് സാക്ഷി പറയും, അവൻ എനിക്കുള്ളവൻ. ആറാമത്തെ റോമറാറിന്റെ 11 വായിക്കാം. പാപസംബന്ധമായി ഇനി നിങ്ങൾ ഭാവിക്കേണ്ടത് എങ്ങനാ? നമ്മുടെ ചിന്തയിൽ നമ്മള് നമ്മളെ തന്നെ ചിന്തിക്കേണ്ടതായ, അതായത് നമ്മളെ തന്നെ നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിക്കണം. നമ്മൾ എന്ത് പറയണം? അതുകൊണ്ട് ഇപ്പോൾ പാപസംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തുയേശുവിൽ ദൈവത്തിലായി ദൈവത്തിൽ ജീവിക്കുന്നവരെന്നും നിങ്ങളെ തന്നെ എണ്ണവേ. മനസ്സിലായത് ഇതൊരിച്ചിരി പ്രയാസമായിട്ട് തോന്നും. സ്തോത്രം. ഒന്നോട് വായിച്ച് ഇപ്പൊ സ്തോത്രം. നമ്മളെ ദൈവം നീതീകരിച്ചിരിക്കുന്നു. ആ നീതീകരിച്ചിരിക്കുന്നു എന്ന് ആ കോൺഫിഡൻസ് നമുക്ക് വരണം. ദൈവം എന്നെ നീതീകരിച്ചിരിക്കുന്നു. ഞാൻ തെറ്റുകള് ചെയ്തിട്ടില്ല, അഥവാ ചെയ്തെങ്കിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് എന്നിൽ തന്നെ ഒരു കോൺഫിഡൻസ് വരണം. ഞാൻ ആരാണ്? ഞാൻ ആരാണ്? നിങ്ങളും പാപസംബന്ധമായി മരിച്ചവരെന്നും. അപ്പൊ പാപസംബന്ധമായി ഞാൻ മരിച്ചവനാണ്, മരിച്ചവളാണ് എന്ന് എന്നെ തന്നെ ഞാൻ എണ്ണണം. അടുത്തത് ക്രിസ്തുയേശുവിൽ ദൈവത്തിന്, ഞാൻ ക്രിസ്തുയേശുവിൽ ദൈവത്തിനായി ജീവിക്കുന്നവൻ, ജീവിക്കുന്നവൾ എന്ന് നിങ്ങളെ തന്നെ നിങ്ങള് എണ്ണണം. നമ്മളിപ്പോഴും ഞാൻ ഭാവിയാ, ഞാൻ ഭാവിയാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പാപി തന്നെയാണ്.
സന്തോഷിയാ ഞാൻ ഭാവിയ സ്തോത്രം. പല വിശ്വാസികളും പ്രാർത്ഥിക്കുന്ന ഞാൻ കേട്ടിട്ടുള്ളത് നീതിമാരാരുള്ള കർത്താവേ ഞങ്ങൾ എല്ലാവരും പാപികളാണ്. സ്തോത്രം പിന്നെ തന്നെ പ്രാർത്ഥിക്കാം. സ്തോത്രം ഒരിക്കലും അങ്ങനെ പറയരുത്. സ്തോത്രം നമ്മൾ എങ്ങനെ ഭാവിക്കണം, ചുമ്മാതെ ഭാവിക്കാൻ പറ്റത്തില്ല. ഞാൻ അതാണ് പറഞ്ഞ കോൺഫിഡൻസ് ഏറ്റവും പറഞ്ഞ് ഉപേക്ഷിച്ചെങ്കിൽ ആ കോൺഫിഡൻസ് പ്രൈസറോട്. സ്തോത്രം ഇതെങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത്? സ്തോത്രം ഇതിന് മറ്റൊരു സൂത്രമുണ്ട് കേട്ടോ, ദൈവത്തിന്റെ ആത്മാവ്. ആ ആത്മാവ് ദൈവത്തിന്റെ ആത്മാവ് എന്നോട് എന്റെ ആത്മാവിനോട് സാക്ഷി പറയണം. ഒന്നിയോഹന്റെ മൂന്നാം അധ്യായത്തിന്റെ രാവിലെ വായിച്ച വാക്യം തന്നെയാണ്. അവന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവൻ അവനിലും അവൻ ഇവനിലും വസിക്കുന്നു. അവൻ നമ്മളിൽ വസിക്കുന്നു എന്ന് അവൻ നമുക്ക് തന്ന ആത്മാവിനാൽ നാം അറിയുന്നു. ഇത് രഹസ്യമായിട്ടിരിക്കരുത്, സംശയവുമാകരുത്. നിന്നിൽ ദൈവാത്മാവ് ഉണ്ടെങ്കിൽ ആ ദൈവാത്മാവ് നിന്നോട് സംസാരിക്കണം, നീ ദൈവത്തിന്റേതാണെന്ന്. യേശുവിന്റെ ആത്മാവില്ലാത്തവൻ യേശുവിനുള്ളവനല്ല. റോമാലേഖനം 8 അധ്യായം ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരിയിൽ ജഡസ്വഭാവമുള്ളവരല്ല ആത്മസ്വഭാവമുള്ളവരത്രേ. ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. എന്താ മടി? യേശുവിന്റെ ആത്മാവ് നമ്മളിൽ ഇല്ല എങ്കിൽ നമ്മൾ യേശുവിന് ഉള്ളവരല്ല, ക്രിസ്തുവിനുള്ളവരല്ല. അവൻ ദൈവത്തിന്റെ ആത്മാവ് നിന്നിലുണ്ടെങ്കിൽ ആ ആത്മാവ് നിന്റെ ആത്മാവിനോട് സംസാരിക്കണം, നീ ദൈവത്തിനുള്ളതാണെന്ന്. അപ്പോഴാണ് നിനക്ക് കോൺഫിഡൻസ് കിട്ടുന്നത്. അപ്പോൾ